ഹലോ ഹായ് അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാമിസ് വ്ലോഗിൻ്റെ ഇന്നത്തെ വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗോതമ്പൊടിയും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇടിയപ്പച്ചമ്പിൽ ആവിയേറ്റ് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ഗോതമ്പൊടിയാണ് എടുത്തത്. നമ്മുടെ റേഷൻ കാർഡ് എന്നിട്ടാണ് ഗോതമ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണം. നല്ലതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മൊത്തം ഈ ഗോതമ്പിൻ്റെ ചവരായിരിക്കും മൊത്തം. അപ്പോൾ ഞാനൊന്ന് അരിച്ചിട്ടാണ് എടുത്തേക്കണത്. ഞാനതൊട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈ കൊണ്ട് കുഴക്കാൻ പാകത്തിനുള്ള ചൂടുവെള്ളം എടുത്തേക്കണത്. അധികം ചൂട് വേണ്ട, അത്യാവശ്യം നേരിയ ചൂടിലാണ്ട് വെള്ളം എടുക്കേണ്ടത്. നമുക്കിനി ചപ്പാത്തിക്കൊക്കെ മാവ് എടുക്കണമെങ്കിൽ തന്നെ കുഴച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് 2 സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് 5 മിനിറ്റ് നീക്കി വെക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ഇച്ചിരി ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തേക്കണത്. അതിൻ്റെ ഒരു പകുതി ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഒരു നനവ്, തേങ്ങയുടെ ഒരു നനവുണ്ടാവില്ല, അതൊന്ന് മാറി കിട്ടിയാൽ മതി. നമ്മൾ തേങ്ങ ചട്ടിയിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറുമ്പോഴേക്കും നല്ലൊരു മണം കിട്ടുമല്ലോ. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് എടുത്ത് വെച്ചാൽ ശർക്കരയും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2-3 ഏലക്കായ വേണ്ടി പൊടിച്ചിട്ട് കൊടുക്കുക. ആ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കില്ല, അതുപോലെ തന്നെ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് അധികം വട്ടം വപ്പിക്കാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പത്തിരി പ്രസ്സിലിട്ട് പ്രസ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിപ്പോൾ ഈ ചപ്പാത്തി പലകയിലിട്ട് ജസ്റ്റ് ഒന്ന് അത് പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തത് ഇതുപോലെ ഒന്ന് ചുറ്റി എടുത്താൽ മതി, ഒന്ന് മടക്കി എടുത്താൽ മതി. ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയിട്ട് അതൊക്കെ ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഷേപ്പ് ആക്കിയെന്നേ ഉള്ളൂ. നമുക്കിനി എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പച്ചമ്പിലോട്ട് ആവിയേറ്റി വെക്കാൻ വേണ്ടി വെക്കായേ. അപ്പം നമ്മളുടെ ഇടിയപ്പച്ചമ്പിൽ ആവിയേറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തടുപ്പത്ത് നിന്ന് ഇറക്കാം. അപ്പം നമ്മുടെ ഗോതമ്പൊടിയും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് നല്ല തേനൂറും നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.